ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് നല്ലൊരു ബർത്ത്ഡേ കേക്കിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു കേക്ക് കുട്ടികൾക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. ഈ കേക്ക് ഉണ്ടാക്കാൻ അധികം സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ കേക്ക് വീട്ടിൽ ഉണ്ടാക്കാവുന്നതാണ്. 2 പാക്കറ്റ് ഒറിയോ ബിസ്ക്കറ്റും കുറച്ച് പാലുമാണ് ഇതിൽക്ക് മെയിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ 2 പാക്കറ്റ് ഒറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ, പാല്, പിന്നെ ഞാനിതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കുകയാണ്. അത് ഞാൻ ജാറിലേക്ക് ഞാൻ ഈ 2 പാക്കറ്റ് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാനിവിടെ 1/2 ഗ്ലാസ് പാൽ ഒഴിച്ചിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 1/4 ഗ്ലാസ് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ 1/4 ഗ്ലാസ് പാലാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1 നുള്ള് ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിനിടയിൽ തന്നെ ഞാൻ കേക്ക് ബേക്ക് ചെയ്യാനുള്ള ഇഡ്ഡലി പാത്രം പ്രീഹീറ്റ് ചെയ്യാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ബാറ്ററിലേക്ക് 1/2 ടീസ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. വിനാഗിരി ചേർക്കണ ആ ഭാഗം മിസ്സായി പോയതാട്ടാ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കേക്ക് ടിന്നൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കേക്കിൻ ടിന്നിലേക്ക് ബേക്കിംഗ് പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കേക്ക് ടിന്നിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് 1 30 മിനിറ്റ് മുതൽ 40 മിനിറ്റ് വരെ ബേക്ക് ചെയ്യാൻ വെക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. 35 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കേക്ക് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഗണേശ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പാലും. ഞാൻ 1/2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചോക്ലേറ്റ് ചെറിയ പീസാക്കി കട്ട് ചെയ്തത് 1 കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് വിപ്പിംഗ് ക്രീമാണ്. അത് ഞാൻ 1/2 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽറ്റാക്കിയെടുക്കാം. ഞാനൊരു പാത്രത്തിൽ വെള്ളമൊഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിൽ വെച്ചിട്ട് ഇത് മെൽറ്റാക്കിയെടുക്കാം. ചോക്ലേറ്റ് എല്ലാം നന്നായി മെൽറ്റായി വരണം. ഇപ്പം നമ്മുടെ ചോക്ലേറ്റ് ഗണാഷൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നന്നായി മെൽറ്റായിട്ട് നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് നമുക്ക് ചോക്ലേറ്റ് ഗണേശ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കുന്നുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ കേക്ക് ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കേക്ക് ടിന്നിൽ നിന്ന് കേക്ക് മാറ്റിയാണ് അതിൻ്റെ അടിയിലുള്ള ബേക്കിംഗ് പേപ്പറൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കേക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ചു കൊടുക്കാം. കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം.
ഇപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും ചോക്ലേറ്റ് ഗണാഷ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കേക്കും കൂടി ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കേക്കിൻ്റെ കുറച്ച് ചെറിയ ഒരു കേക്ക് ടിന്നിലാണ് ഞാൻ ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കേക്കിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഞാൻ ഈ കേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്കും നമ്മൾ ബാക്കി വന്നിട്ടുള്ള ചോക്ലേറ്റ് ഗണാഷ് കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് കേക്ക് വേണമെന്നൊന്നും നിർബന്ധമല്ല. ഞാൻ രണ്ട് കേക്ക് വെച്ചിട്ട് കുറച്ചും കൂടി പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് കേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടി ഹൈറ്റ് വരുമല്ലോ. ഇപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും സ്പ്രിങ്കിൾസ് വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ബർത്ത്ഡേ കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ബർത്ത്ഡേ ആരുടെയാണെങ്കിൽ അവരുടെ നെയിമും കൂടി എഴുതി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പൈപ്പിംഗ് ബാഗിൽ വിപ്പിംഗ് ക്രീം ആക്കിയിട്ടാണ് ഇവിടെ നെയിം എഴുതി കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പേര് എഴുതണമെങ്കിൽ എഴുതാം, എഴുതണ്ടെങ്കിൽ എഴുതണ്ട. ഞാൻ ആ പൈപ്പിംഗ് ബാഗിൽ കുറച്ചും കൂടി വിപ്പിംഗ് ക്രീം ബാക്കിയുണ്ടായിരുന്നു. അതായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചുറ്റുഭാഗം ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിന് മുകളിൽ ചെറി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനിപ്പോൾ അധികം സാധനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒറിയോ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കാവുന്നതാണ്. വീട്ടിൽ തന്നെ നമുക്ക് പുറത്തുനിന്നൊന്നും ഓർഡർ ചെയ്യാണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ഗണേഷ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നെയിമൊക്കെ എഴുതണത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്ക് മാത്രം വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇത് കുട്ടികൾക്ക് തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ എത്തുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.